കുഞ്ഞുങ്ങളെ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ചിത്രങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ശരിയാണ്, പനി പിടിച്ചു കിടന്നപ്പോഴല്ലേ? പനി പിടിച്ചു കിടന്ന
അതെയോ, അതാണോ കണ്ടത്? ആരൊക്കെ ഉണ്ടായിരുന്നു? ആ, ഒരു എലിയും ഒരു കാക്കയും അല്ലേ? അവിടെ എന്ത് സംഭവിച്ചു ശരിക്കും? ആ മിടുക്കൻ കാക്ക ആഹാരം കൊണ്ട് കൊടുക്കുകയായിരുന്നു. ആർക്ക്? എനിക്ക്. അവിടെ നമ്മൾ എന്താ ശരിക്കും പഠിച്ചത്? പങ്കുവയ്ക്കൽ അല്ലേ? അതെ, പങ്കുവയ്ക്കലാണ് അവിടെ സംഭവിക്കുന്നത്. കാക്ക തന്റെ ഭക്ഷണത്തിൽ നിന്നും ഒരു പങ്കെടുത്ത് ആ എലിക്കുഞ്ഞിന് കൊടുക്കുന്നു. അതാണ് ആ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പൊ കുറെ മനോഹരമായ ചിത്രങ്ങൾ കണ്ടു, ചെറിയ ചെറിയ വീഡിയോകൾ കണ്ടു. ഇനി ടീച്ചർ നല്ല കഥ പറഞ്ഞു തരട്ടെ. ശ്രദ്ധിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മിടുക്കരായിട്ട് ഉത്തരം പറയണം. അപ്പൊ ഒരു ചെറിയ കഥ ടീച്ചർ പറഞ്ഞു തരാം, നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ എല്ലും തോലുമായ ഒരു വൃദ്ധൻ കിടന്ന് ഞരങ്ങുകയാണ്. എന്തെങ്കിലും കഴിക്കാനായി അയാൾ ചുറ്റും നിൽക്കുന്നവരോട് കൈ നീട്ടുന്നു. അയാൾ മെലിഞ്ഞുണങ്ങിയ കൈകൾ നീട്ടി അവളോട് എന്തോ പറഞ്ഞു. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ചില കുട്ടികൾ അപ്പോഴും കൂകി വിളിച്ചു. അവൾ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ബാഗ് തുറന്ന് ചോറ്റും പാത്രം പുറത്തെടുത്തു. അതിലെ മുഴുവൻ ചോറും അവൾക്ക് ഏറെ ഇഷ്ടമുള്ള മുളക് ചമ്മന്തിയും അയാളുടെ കൈവെള്ളയിലേക്ക് പകർന്നു കൊടുത്തു. അയാളുടെ കുഴിഞ്ഞ കണ്ണുകൾ നനഞ്ഞു. ആർത്തിയോടെ അയാൾ ചോറ് തിന്നു തുടങ്ങി. അവസാനത്തെ വറ്റം അയാളുടെ വയറ്റിലെത്തുന്നത് വരെ അവൾ നോക്കി നിന്നു. അവൾക്ക് എന്തോ പെട്ടെന്ന് കരച്ചിൽ വന്നു. അത് സന്തോഷത്താലായിരുന്നു. ശ്രദ്ധിച്ചിരിക്കണം, ടീച്ചർ ചോദ്യങ്ങൾ ചോദിക്കുന്നല്ലേ. അപ്പൊ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ.
ഉത്തരം പറയാൻ റെഡിയായിട്ടിരിക്കണം കേട്ടോ. ആദ്യം മാല പറയുന്നുണ്ടാവട്ടെ. ശരിക്കും ഈ കഥയിൽ ആരൊക്കെയാണുള്ളത് ഒന്ന് ഉറക്കെ പറഞ്ഞ് ആരാണ് പറയുന്നവട്ടെ. ആരൊക്കെയാ? ശരിയാണ്, ഒരു വൃദ്ധനും പിന്നെ ആരാ? ആ ഒരു പെൺകുട്ടിയും അല്ലേ, മിടുക്കനാണ്. അടുത്ത ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോണം. ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണ്? ആരെയാ? വൃദ്ധനെയാണോ അതോ പെൺകുട്ടിയെയാണോ? പെൺകുട്ടിയെയാണല്ലേ. പെൺകുട്ടി ഇഷ്ടപ്പെടാൻ അപ്പൊ എന്തായിരിക്കും കാര്യം? എന്താ കാര്യം? ആ പങ്കുവെച്ചു അല്ലേ. അവൾക്കുണ്ടായിരുന്ന അവള് കൊണ്ടുവന്ന ചോദ്യം പാത്രം ആ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് മുഴുവൻ അദ്ദേഹം കഴിച്ചു അല്ലേ. അപ്പോ അവൾ അവൾക്ക് പോലും എടുക്കാതെ ആ വൃദ്ധന് കൊടുത്തൂലേ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതല്ലേ. അപ്പൊ കഥ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്, മിടുക്കരാണ് കേട്ടോ. അപ്പൊ ഇത്രയും നമ്മൾ ചെയ്തില്ലേ, അപ്പൊ ചെറിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ പത്രങ്ങളിലൊക്കെ മറ്റുള്ളവരെ സഹായിക്കുന്നതും അങ്ങനത്തെ കുറേ ചിത്രങ്ങളുണ്ടല്ലേ. ഉദാഹരണത്തിന് ഈ വെള്ളപ്പൊക്കത്തിന്റെയൊക്കെ സമയത്ത് ഒരുപാട് ചിത്രങ്ങൾ പത്രത്തിൽ വന്നിട്ടില്ലേ. അതൊക്കെ ഒന്ന് അമ്മയുടെ കൂടെ ചേർന്ന് വെട്ടി നല്ല മനോഹരമായിട്ട് ഒരു ബുക്കിൽ നിങ്ങൾക്ക് ഒട്ടിക്കാൻ കഴിയോ? അങ്ങനെ ഒട്ടിച്ച് മനോഹരമാക്കിയത് ടീച്ചേഴ്സിനെ കാണിക്കുമോ? നന്നായിട്ട് ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും സമ്മാനം ഉണ്ടാവും. കേൾക്കുന്നുണ്ടോ? അതൊന്ന്. പിന്നെ ചെറിയൊരു കാര്യം ഇവിടെ പദസൂര്യം നമ്മൾ ചെയ്യാറില്ലേ. ടീച്ചർ ഈ കഥയിൽ നിന്ന് കുറെ ഗുണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും അല്ലേ. എന്തൊക്കെയാ ഒന്ന് പറഞ്ഞാൽ ശരിക്കും? ആ ഒന്ന്, ആ സ്നേഹം. പിന്നെ രണ്ടാമത്തത് എന്തെന്നാ? ആ കരുണ. പിന്നെ മൂന്നാമത്തത് പങ്കുവയ്ക്കൽ. അപ്പൊ ഇതൊക്കെ ചേർത്ത് ഒരു പദസൂര്യം നിങ്ങൾക്ക് നിർമ്മിക്കാനോ അല്ലേ. ഒത്തിരി വലിയ കാര്യമാണോ അത്? അല്ല, ചെയ്യാല്ലേ. അപ്പൊ അമ്മ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. അപ്പൊ ഇതെല്ലാം ചെയ്യാൻ നിങ്ങൾ ആരെ കാണിച്ചു കൊടുക്കണം? ടീച്ചറിനെ കാണിച്ചു കൊടുക്കണം. നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് നല്ല സമ്മാനങ്ങൾ തരും. അപ്പൊ മിടുക്കരായിട്ടല്ലേ ഇത്രയും നേരം ശ്രദ്ധിച്ചിരുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ കൊണ്ട് നിർത്താം. ഇനി നാളത്തെ ക്ലാസ് എല്ലാവരും മിടുക്കരായിട്ട് പങ്കെടുക്കണം കേട്ടോ. അപ്പൊ ടാറ്റാ.